റെഡിയല്ലേ സാർ? ആ എടുക്കാം, റെഡി. ക്യാമറ റോളിംഗ്, ആക്ഷൻ. ഈ പ്രപഞ്ചവും അതിലെ സൃഷ്ടികളും വളരെ നിഗൂഢത നിറഞ്ഞതാണ്. നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത പല കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ട്. ഭൂമി അതിൻ്റെ നാശത്തിലേക്ക് അടുക്കുമ്പോൾ ഭൂമി സ്വയം മനുഷ്യരൂപം അവതരിച്ച് ഈ ലോകത്തെ സംരക്ഷിക്കും. ഇതിനെയാണ് എർത്ത് മാൻ പാരഡോക്സ് എന്ന് പറയുന്നത്. പ്രകൃതിയുടെ നാശത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ഇതുപോലെ പല കാര്യങ്ങളും കാണാം. ഫൈൻഡ് മീ. കട്ട് സർ, ബ്രേക്ക് കഴിഞ്ഞെടുക്കാം. എനിക്ക് ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതെന്താടാ അങ്ങനെ ഒരു വർത്തമാനം? എടാ, എന്തോരം ഓടി നടന്നിട്ട പി എസ് ബി ടി അപ്രൂവൽ മേടിച്ച നിനക്കറിയാലോ. അവളെ പറ്റി എന്തെങ്കിലും അറിഞ്ഞിട്ട് 6 ദിവസമായി. വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. എനിക്ക് ആ കൂടെ ഭ്രാന്ത് പിടിക്കുക. എടാ, ഇത് ആദ്യത്തെ സംഭവം ഒന്നും അല്ലല്ലോ. അവൾ ഇടയ്ക്ക് ഇതുപോലെ കറങ്ങാൻ പോകാറുള്ളതല്ലേ. എന്നിട്ടെന്താ, കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. ഇതും അത്രേ ഉള്ളൂ. ഇതതുപോലെയല്ല, അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. അവളെൻ്റെ മനസ്സിൽ നിന്ന് എന്തൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്താലോ? അത് വേണ്ട. നീ കുറച്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്. നീ ടെൻഷൻ അടിക്കാതെ നീ ഒരു കാര്യം ചെയ്, അവളുടെ കൂട്ടുകാരികളെ വിളിച്ചൊന്ന് അന്വേഷിച്ച് നോക്ക്. പ്രോജക്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തോളാം.
അവളെവിടെയോ പോകുന്ന കാര്യം പറഞ്ഞിരുന്നു, പക്ഷേ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ റൂമിൽ നിന്ന് സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടാ പോയത്. അവള് വിളിക്കുകയല്ലോ ചെയ്തായിരുന്നു? ഞാൻ വിളിച്ചായിരുന്നു, പക്ഷേ കോള് കണക്റ്റ് ആവുന്നില്ലായിരുന്നു. നീ അവളെ തിരക്കി വരുവാണെങ്കിൽ ഇത് നിനക്ക് തരാൻ വേണ്ടിയുള്ള തന്നതാ. സോറിടാ, കുറച്ച് തിരക്കായി പോയി, അതിന്റെ കോൾ എടുക്കാൻ. നിന്റെ മെസ്സേജ് ഞാൻ കണ്ടിരുന്നു. ഇല്ല, അത് കുഴപ്പമില്ല. അവളെവിടെങ്കിലും പോകുമെന്ന് പറഞ്ഞായിരുന്നു. എവിടേക്കാ പോയെന്നും പറഞ്ഞില്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് വരത്തുള്ളൂ പറഞ്ഞിരുന്നു. പിന്നെ അവളൊരു പ്രത്യേക ക്യാരക്ടറാണ്, നമ്മൾ എത്ര അടുക്കാൻ നോക്കിയാലും ഒന്നും വിട്ടു പറയില്ല. അവൾക്കിവിടെ വേറെ ആരെങ്കിലും അറിയാവോ? അറിയില്ലടാ. പിന്നെ അവളെ എല്ലാവരുമായിട്ട് കമ്പനി ആവുന്ന ടൈപ്പ് അല്ലല്ലോ. ഞാൻ ഇറങ്ങോ? ജോർജ്, ഇത് ഞാൻ തരാൻ മറന്നുപോയി. അവളെ നിനക്ക് തരാൻ ഏൽപ്പിച്ചതായിരുന്നു. ഞാൻ നിന്റെ കൂടെ ഇല്ലാന്ന് തോന്നുമ്പോൾ മാത്രം ഇത് നീ തുറന്നു നോക്കണം. അതുവരെ ഇതിലെന്താണെന്നറിയാൻ നീ ശ്രമിക്കരുത്. Yeah.
ഇതെന്താ കാണിക്കുന്നത്? ഇവരൊക്കെ ആരാ? എന്താ ഇവിടെ സംഭവിക്കുന്നു? ആരാ ഇവരൊക്കെ? എന്താണ് എനിക്ക്? നീ എന്നെ തേടി വന്നതല്ല ഇവിടെ, ഞാൻ നിന്നെ കൊണ്ടുവന്നതാണ്. എന്തിന് പറയാ? നിങ്ങളെപ്പോലെ ഞങ്ങൾക്കൊരു വീടുണ്ട്. നിങ്ങളതിനെ കെപ്ലർ 22B എന്ന് വിളിക്കും. ഞങ്ങളുടെ ശിവ അവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ട എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ തന്നെ പ്രവൃത്തി മൂലം അതെല്ലാം ഇല്ലാതായി തുടങ്ങി.
ജീവിക്കാനായി ഞങ്ങൾ പുതിയ സ്ഥലങ്ങൾ തേടിയിറങ്ങി. അങ്ങനെയാണ് ഭൂമിയിലെത്തി. പക്ഷെ ഇവിടെത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഭൂമിയും ശിവയെ പോലെ ആവുകയാണ്. ഇനി ഈ ഭൂമിയെ രക്ഷിക്കാൻ നിന്നെ കൊണ്ടേ സാധിക്കൂ. എന്നെ കൊണ്ടോ? അതെ, നീയാണ് എനിക്ക്. എനിക്ക് എന്നാൽ ഭൂമിയുടെ ദൈവം.